ഇത് നമ്മുടെ തൊടുപുഴയുള്ള ഹോട്ടൽ വുഡ്ലാൻഡ്സ് ആണ്. വെജിറ്റേറിയൻ ഹോട്ടലിൽ പേര് കേട്ട ഒരു ഹോട്ടൽ തന്നെയാണ് ഹോട്ടൽ വുഡ്ലാൻഡ്സ്. ഇവിടെ കയറി ഇന്ന് നമ്മൾ ഓർഡർ കൊടുത്തത് ഒരു നെയ് റോസ്റ്റ് ആയിരുന്നു. നെയ് റോസ്റ്റിനോടൊപ്പം 2 ഇനം ചമ്മന്തിയും ഒരു സാമ്പാറുമാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല ക്രിസ്പിയും ക്വാണ്ടിറ്റിയുമായ നെയ് റോസ്റ്റ് ചമ്മന്തിയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു. അതിനോടൊപ്പം തന്നെ കിട്ടുന്ന ഉഴുന്നുവടയും വളരെ ടേസ്റ്റിയായ ഒന്ന് തന്നെയായിരുന്നു. നിങ്ങളെല്ലാവരും ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. 70 റുപ്പീസിന് നല്ല ക്വാണ്ടിറ്റിയുള്ള ഒരു നെയ് റോസ്റ്റ് തന്നെയായിരുന്നു ഇത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ ഫുഡീസിന് വീഡിയോ ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.